ദി ഗുഡ്നസ് ടിവിയുടെ സത്യമറിയാൻ പ്രോഗ്രാം. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവുമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് തലശ്ശേരി അതിരൂപതയിലെ രാജഗിരി സെന്റ് അഗസ്റ്റിൻ ദേവാലയത്തിനുള്ളിലാണ്. നമ്മുടെ സംശയങ്ങൾ ചോദിക്കുന്നതിനു വേണ്ടി തലശ്ശേരി അതിരൂപതയിലെ ചെറുപുഴ കൊറോനയിലെ KCYM യുവജനങ്ങൾ ഇവിടെ റെഡിയായി എത്തിയിട്ടുണ്ട്. ഒപ്പം പതിവ് പോലെ നമ്മുടെ സംശയങ്ങൾക്ക് ഉത്തരം നൽകുന്നതിനു വേണ്ടി തലശ്ശേരി അതിരൂപതയുടെ സഹായ മെത്രാൻ മാർ ജോസഫ് പാമ്പളാനി പിതാവ് നമ്മോടൊപ്പം എത്തിയിട്ടുണ്ട്. ഏവരെയും ഏറ്റവും സ്നേഹത്തോടുകൂടി ഈ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കഴിഞ്ഞ ആഴ്ച വിശ്വാസവും പ്രാർത്ഥനയും എന്ന വിഷയത്തെപ്പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഈ എപ്പിസോഡിൽ വിശ്വാസവും പ്രാർത്ഥനയും എന്ന വിഷയത്തെക്കുറിച്ചുള്ള ചർച്ച ഈ എപ്പിസോഡിൽ നമുക്ക് തുടരാം. പിതാവേ, എന്റെ സംശയം ഇതാണ്. വിശ്വാസം നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. ഒരു വിശ്വാസിയെ, അതായത് എല്ലാ ഞായറാഴ്ചയും കുർബാനയിൽ സംബന്ധിക്കുകയും എല്ലാ ദിവസവും പള്ളിയിൽ പോവുകയൊക്കെ ചെയ്യുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ച് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ വിശ്വാസം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകാറുണ്ട്. വിശ്വാസിയുടെ അവസ്ഥ ഇതാണെങ്കിൽ അല്പവിശ്വാസികളായ പള്ളിയിൽ വല്ലപ്പോഴും ഒക്കെ പോകുന്നവരുടെ അവസ്ഥ എന്തായിരിക്കും? ഈ അവസ്ഥയെ എങ്ങനെ തരണം ചെയ്യാൻ പറ്റും? വിശ്വാസം നഷ്ടപ്പെട്ടതിനാൽ അദ്ദേഹത്തിന് പ്രാർത്ഥിക്കാൻ സാധിക്കില്ല, പള്ളിയിൽ പോകാനും സാധിക്കില്ല. ഈ അവസ്ഥ എങ്ങനെ തരണം ചെയ്യാം? മനു ചോദിച്ച ചോദ്യം പ്രേക്ഷകരിൽ പലരുടെയും മനസ്സിൽ ഉദിച്ചിട്ടുള്ള ചോദ്യം തന്നെയാണ്. ഒരു വ്യക്തി ദൈവത്തോട് അടുത്ത് ജീവിച്ചു, പ്രാർത്ഥനാ ജീവിതത്തിൽ ആഴപ്പെട്ട് വളരാൻ ശ്രമിക്കുന്നു, എന്നിട്ടും ആ വ്യക്തിയുടെ ജീവിതത്തിൽ പല ദുരന്തങ്ങളും സംഭവിക്കുന്നു, പ്രിയപ്പെട്ടവർ അപകടത്തിൽ നഷ്ടപ്പെടുന്നു. ഇതൊക്കെ എന്തുകൊണ്ട് ദൈവമേ? അതുകൊണ്ട് മനുഷ്യരെത്തിച്ചേരുന്ന ചില നിഗമനങ്ങളുണ്ട്. ദൈവമൊന്നും ഇല്ലായിരിക്കും, നമ്മൾ ഈ പ്രാർത്ഥിക്കുന്നതൊക്കെ വെറുതെയാണ്, എന്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു? ദൈവപരിപാലന എന്നൊരു യാഥാർത്ഥ്യം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊരു ദുരന്തം സംഭവിക്കുമായിരുന്നു? എന്റെ കുഞ്ഞിനെ ഈ അപകടത്തിൽ നിന്ന് രക്ഷിക്കാൻ ദൈവത്തിന് മാലാഖമാരെ അയച്ച് രക്ഷിക്കാമായിരുന്നല്ലോ, എന്തുകൊണ്ട് ദൈവം ചെയ്തില്ല? അതുകൊണ്ട് ദൈവമൊന്നും ഇല്ല, ഇനി ഉണ്ടേ തന്നെ നമ്മുടെ കാര്യത്തിലൊന്നും താല്പര്യമില്ല, നമ്മളെ താല്പര്യമില്ലാത്ത ഒരു ദൈവത്തെ നമുക്ക് എന്തിനാണ് എന്ന രീതിയിൽ ചിന്തിക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്ന പല വിശ്വാസികളും ഉണ്ട് എന്നുള്ളത് സത്യമാണ്. അതാണ് മനു നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ കാര്യം. ഇത്തരം അനുഭവങ്ങളോട് എങ്ങനെ പ്രതികരിക്കണം? ഇതാണ് മനുവിന്റെ ചോദ്യം. ഇതിനൊന്നാമതായിട്ട് നാം ചെയ്യേണ്ടത്, വിശ്വാസത്തിൽ നാം ശരിയാം വിധത്തിൽ ആഴപ്പെട്ട വ്യക്തിയാണ് എങ്കിൽ ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ സംഭവിക്കുകയല്ല. ഉദാഹരണം പറഞ്ഞ ബൈബിളിലെ ജോബ് ദൈവത്തോട് അങ്ങേയറ്റം സ്നേഹത്തിലും വിശ്വാസത്തിലും കഴിഞ്ഞ മനുഷ്യനായിരുന്നു അല്ലേ? ജോബിന്റെ ജീവിതത്തിൽ സംഭവിച്ച അത്രയും ദുരന്തങ്ങളുടെ ഘോഷയാത്ര ഒരുപക്ഷെ ഒരു മനുഷ്യന്റെയും ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ജോബ് പറഞ്ഞു, എന്താണ്? ദൈവം തന്നു, ദൈവമെടുത്തു, ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. എന്റെ മാംസം അഴുകി അസ്ഥിയോടൊട്ടിച്ചേർന്നാൽ അതിനുള്ളിൽ നിന്നും ഞാൻ എന്റെ ദൈവത്തെ വിളിക്കും എന്ന് പറയുന്നു ഹബക്കുക്ക് പ്രവാചകൻ 3:18 പറയുന്നു. ജീവിതത്തിലെ മുഴുവൻ നഷ്ടങ്ങളെയും ഉദാഹരിച്ചുകൊണ്ട് അദ്ദേഹം പറയുക, ആലയിൽ ആടുകൾ അറ്റുപോയാൽ, കന്നുകാലികൾ ചത്തൊടുങ്ങിയാൽ, മുന്തിരി ഫലം തന്നില്ല എങ്കിൽ, ജീവിതത്തിലെ സർവ്വതും നഷ്ടപ്പെട്ടാലും ഞാൻ എന്റെ സർവേശ്വരന്റെ നാമം വിളിച്ച് പ്രാർത്ഥിക്കും. അതൊക്കെ സൂചിപ്പിക്കുന്ന എന്താണ്? വിശ്വാസത്തിന്റെ വലിയ ആഴങ്ങളെക്കുറിച്ചുള്ള ബോധ്യമാണ്. അതുകൊണ്ട് ശരിയായ വിശ്വാസം ഒരു വ്യക്തിക്കുണ്ടായി എങ്കിൽ ദൈവത്തിൽ നിന്ന് എന്ത് കിട്ടിയില്ല എന്നുള്ളതിനെ അനുസരിച്ച് വിശ്വാസം നഷ്ടപ്പെടുകയല്ല ചെയ്യുന്നത്. ഈശോമിശിഹ തന്നെ പ്രാർത്ഥിച്ചു കുരിശേ കിടന്ന്, എന്റെ ദൈവമേ, എന്റെ ദൈവമേ, എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു? കഴിയുമെങ്കിൽ ഈ പാനപാത്രമൻ പ്രിയദാതാ മാറ്റിത്തരണമേ. ഈശോ സങ്കടം കൊണ്ട് ഈശോയുടെ വിയർപ്പ്
രക്തത്തുള്ളികളായി നിലത്ത് വീഴാൻ തക്ക വിധത്തിൽ അന്തസംഘർഷം അനുഭവിച്ചുകൊണ്ട് ഈശോ പ്രാർത്ഥിച്ചു എന്നാണ് സുവിശേഷകൻ പറയുന്നത്. എന്നിട്ടും ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയില്ല. അപ്പൊ ഈശോ അവസാനം പറഞ്ഞെന്താ, പിതാവേ അങ്ങേ കൈകളിലേക്ക് എന്റെ ആത്മാവിനെ സമർപ്പിക്കും. പലപ്പോഴും നമ്മൾ വിശ്വാസത്തിൽ ഇടറുന്നതിന്റെ കാരണം എന്ത് എന്ന് ചോദിച്ചാൽ വിശ്വാസത്തിന്റെ ആഴക്കുറവാണ്. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത്, വിശ്വാസ എന്നതിലൂടെ നാം പലപ്പോഴും അർത്ഥമാക്കുന്നത് ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും നേടിയെടുക്കുക, ദൈവത്തെ കുറച്ച് സ്തുതിക്കുക, അതിന്റെ ഫലമായി കുറച്ച് അനുഗ്രഹം ഇങ്ങോട്ട് മേടിച്ചെടുക്കുക. ഇങ്ങോട്ടൊന്നും കിട്ടുന്നില്ലേ, അങ്ങോട്ടുള്ള സ്തുതിപ്പും നിർത്തി അല്ലേ. അങ്ങനെയാണ് നമ്മൾ പലപ്പോഴും, നമ്മളെ സ്നേഹിക്കുന്നില്ല അതുകൊണ്ട് ഞാൻ അങ്ങോട്ടും സ്നേഹിക്കുന്നില്ല എന്ന് പറയുന്നത് പോലെയാണ് നമ്മൾ വിശ്വാസത്തെ മനസ്സിലാക്കുക. വിശ്വാസം ഒരു കൊടുക്കൽ വാങ്ങൽ പ്രക്രിയയല്ല. വിശ്വാസം എന്ന് പറയുന്നത് ദൈവദിരിഹിതം എന്തോ അതിനെ സമ്പൂർണമായും സമർപ്പിക്കാനുള്ള സന്നദ്ധതയാണ് എന്ന സത്യം. ഇപ്രകാരമുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളെ എങ്ങനെ നമുക്ക് വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുമെന്നാണ് മനുവിന്റെ ചോദ്യം അല്ലേ. ആ വ്യക്തി ചെയ്യേണ്ടത്, ആ വ്യക്തി ദൈവവചനം കൂടുതലായി വായിക്കാൻ ശ്രമിക്കും. വചനത്തിലൂടെ സത്യമായും ദൈവം ആ വ്യക്തിയുടെ സങ്കടങ്ങൾക്ക് ആ ജീവിതത്തിലെ തിക്താനുഭവങ്ങൾക്ക് ഉത്തരം കൊടുക്കുക തന്നെ ചെയ്യും. രണ്ടാമതായി ആ വ്യക്തി ചെയ്യേണ്ടത്, പ്രാർത്ഥിക്കാൻ പറ്റിയാലും പറ്റിയില്ലെങ്കിലും കൂദാശകളിൽ പങ്കുചേരുക, ദേവാലയത്തിൽ പരിശുദ്ധ കുർബാനയ്ക്ക് മുമ്പിൽ ആയിരിക്കാൻ ബോധപൂർവം ശ്രമിക്കുക. അങ്ങനെ ആ തിരുസാന്നിധ്യത്തിന്റെ അനുഭവം ആ വ്യക്തിയുടെ നഷ്ടപ്പെട്ട വിശ്വാസത്തെ തിരിച്ചുകൊണ്ടുവരാൻ സഹായകമാണ്. മൂന്നാമതായി കൂട്ടായ്മയിലായിരിക്കുക എന്ന് പറഞ്ഞു. അപ്രകാരം വേദനയും സങ്കടവും അനുഭവിക്കുകയും വിശ്വാസ ജീവിതത്തിൽ പ്രതിസന്ധി അനുഭവിക്കുകയും ചെയ്യുന്ന വ്യക്തികൾ നമ്മുടെ അയൽവക്കങ്ങളിലുണ്ട്, നമ്മുടെ ഇടവക സമൂഹത്തിലുണ്ട് എന്നറിയാമെങ്കിൽ ആ വ്യക്തികളുടെ അടുക്കൽ കൂടുതലായി പോവുകയും അവരെ ആശ്വസിപ്പിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ അവർ ഒറ്റയ്ക്കല്ല, ഞങ്ങളെല്ലാം സഹായത്തിനുണ്ട് എന്ന വലിയ സ്നേഹത്തിന്റെ അനുഭവം ആ വ്യക്തിക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുമ്പോൾ ആ വ്യക്തി വിശ്വാസ ജീവിതത്തിലേക്ക് തിരികെ വരുന്നതിനുള്ള സാഹചര്യം ഒരുങ്ങും എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് വചനം, കൂദാശകൾ, കൂട്ടായ്മ എന്നീ വഴികളിലൂടെയാണ് ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ അനുഭവിക്കുന്നവരെ വിശ്വാസ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം. എനിക്ക് ഇതിനോട് അനുബന്ധിച്ച് ഒരു ചോദ്യം കൂടി ചോദിക്കാനുണ്ട്. പിതാവ് പറഞ്ഞല്ലോ നമ്മള് യേശുവിനെ സ്തുതിക്കണം, ആരാധിക്കണം, എല്ലാത്തിനും നന്ദി പറയണം, എങ്കിൽ മാത്രമേ നമുക്ക് അനുഗ്രഹങ്ങൾ കിട്ടുകയുള്ളൂ. അപ്പൊ ഈ സ്തുതിക്കോ ആരാധിക്കോ നന്ദി പറയോ ഒന്നും ചെയ്യാത്ത ആളുകൾക്കൊന്നും അനുഗ്രഹങ്ങൾ ലഭിക്കുന്നില്ലേ? അപ്പം ദൈവം നമ്മളിൽ നിന്ന് ഇത്തരത്തിലുള്ള പുകഴ്ത്തലുകളെല്ലാം ആഗ്രഹിക്കുന്നുണ്ടോ? ആ സന്തോഷിന്റെ ചോദ്യം വളരെ നല്ലൊരു ചോദ്യമാണ് അല്ലേ. അതായത് നമ്മൾ കുറെ സ്തുതിച്ചത് കേട്ട് പ്രസാദിച്ച് ഏതാണേലും ഇവൻ ഇത്രയും കടന്ന് ചോദിച്ചതല്ലേ, തൊണ്ട പൊട്ടി ചോദിച്ചതല്ലേ, രണ്ട് അനുഗ്രഹം കൊടുത്തു വിട്ടേക്കാം എന്ന് ദൈവം വിചാരിക്കുകയാണോ ചെയ്യുന്നത്? അല്ല, ദൈവത്തെ സ്തുതിച്ചതുകൊണ്ട് ദൈവത്തിന് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? വിശുദ്ധ അത്തനേഷ്യസ് പുണ്യവാളന്റെ പ്രസിദ്ധമായ ഒരു വാക്യമുണ്ട്, ദൈവത്തെ നാം എത്ര കണ്ടു സ്തുതിച്ചാലും ദൈവമഹത്വത്തിൽ അണുപോലും വർദ്ധിപ്പിക്കാൻ നമുക്ക് സാധിക്കില്ല. കാരണം എന്താ, ദൈവം എല്ലാ മഹത്വത്തിന്റെയും പൂർണതയാണ്. മറിച്ച് നാം ദൈവത്തെ സ്തുതിക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? ദൈവവുമായി നാം ഐക്യത്തിലാകുന്നു, നമുക്കാണ് അതിന്റെ പ്രയോജനം. അതുപോലെ ദൈവത്തെ സ്തുതിക്കുമ്പോൾ നമ്മിലെ തിന്മകൾ വിട്ടകലുന്നു, ദൈവത്തെ സ്തുതിക്കുമ്പോൾ നമ്മളിലെ തകർച്ചകൾ അകന്നു നീങ്ങും. ഇതാണ് അത്തനേഷ്യസ് പുണ്യവാളൻ പറയുക. അതുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുക എന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കുക അതിന്റെ ഗുണം നമുക്കാണ്, ദൈവത്തിനല്ല എന്നുള്ള സത്യം. ഇനി ദൈവത്തെ സ്തുതിച്ചില്ലേ ദൈവം അനുഗ്രഹം തരുവോ? നമ്മുടെ സ്തുതികൾ കേട്ട് പ്രസാദിച്ചിട്ടല്ല ദൈവം അനുഗ്രഹം തരിക,
ദൈവം എപ്പോഴും അനുഗ്രഹം തന്നുകൊണ്ടേയിരിക്കുന്നു. ദൈവം എല്ലാ മനുഷ്യർക്കും അനുഗ്രഹം തന്നുകൊണ്ടേയിരിക്കും. പക്ഷേ നാം പ്രാർത്ഥനയിൽ, സ്തുതിയിൽ, ദൈവവുമായി ബന്ധത്തിലാകുമ്പോൾ ദൈവം തന്നുകഴിഞ്ഞ അനുഗ്രഹങ്ങളെ മനസ്സിലാക്കാനും സ്വീകരിക്കാനും ജീവിക്കാനും കഴിയുന്നു. ഉദാഹരണമായി, സൂര്യൻ ഉദിച്ചു നിൽക്കുന്നു, കണ്ണടച്ചാ ഞാൻ പിടിച്ചേക്കുന്നതെങ്കിൽ എനിക്ക് വെളിച്ചം കിട്ടിയത് ഇല്ലേ? എന്താണ് ഈ സ്തുതിപ്പ് എന്ന് പറഞ്ഞാൽ കണ്ണു തുറന്ന് പ്രകാശത്തിലായിരിക്കാനുള്ള പരിശ്രമം പോലെയാണ് ദൈവ സന്നിധിയിലെ നമ്മുടെ സ്തുതിപ്പുകൾ. അതുകൊണ്ട് സ്തുതിക്കുക എന്നത് നമ്മുടെ സ്വഭാവമാകണം. ദൈവത്തെ സ്തുതിക്കുന്നതിലൂടെ ദൈവത്തിന് മഹത്വം കൂട്ടുമല്ല നമ്മൾ ചെയ്യുക, ദൈവവുമായുള്ള ഐക്യത്തിൽ നാം ആയിരിക്കുകയും ദൈവം നമുക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്ന കൃപയുടെ വലിയ അനുഭവങ്ങളെ സ്വന്തമാക്കാൻ നമുക്ക് അവസരം ഉണ്ടാകുകയും ചെയ്യുന്നു എന്നുള്ളതാണ് സത്യം. പിതാവേ, മാമോദീസയിലൂടെ നമ്മുടെ ജന്മപാപങ്ങൾ തുടച്ചു നീക്കുന്നുണ്ടല്ലോ. അനുദിന ജീവിതത്തിൽ നമ്മൾ പാപ സാഹചര്യങ്ങളിൽ വീഴുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ മാമോദീസയിലൂടെ നമ്മുടെ പാപ സാഹചര്യത്തിലേക്കുള്ള ചായ്വ് ഇല്ലാതാവുന്നുണ്ട്. അപ്പോൾ മാമോദീസയിലൂടെ നമ്മുടെ പാപങ്ങൾ ഇല്ലാതാവുന്നു എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? ഷെറിൻ ചോദിച്ച ചോദ്യം, മാമോദീസയിലൂടെ ജന്മപാപവും പാപത്തോടുള്ള അഭിനിവേശവും മനുഷ്യാത്മാവിൽ നിന്ന് മാറ്റപ്പെടുന്നുവെങ്കിൽ വീണ്ടും നമ്മൾ എന്തുകൊണ്ടാണ് പാപം ചെയ്യുന്നു? ഇതാണ് ഷെറിന്റെ ചോദ്യം അല്ലേ? ഓക്കെ, ഇതിന്റെ ഉത്തരം, നമ്മൾ മാമോദീസായിലൂടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ, മനുഷ്യ പ്രകൃതിയുടെ ആ പരിമിതി, കുറവ് എടുത്തു മാറ്റപ്പെട്ടു എന്നുള്ളതാണ്. ജന്മപാപം അതിൽ തന്നെ ഒരു പാപമല്ല. കാരണം അതെന്താണ്? അത് മനുഷ്യപ്രകൃതിക്ക് പാപം മൂലം സംഭവിച്ച ഒരു കുറവാണ്. ഉദാഹരണം പറഞ്ഞാല്, ഞാൻ ഒരു അപകടത്തിൽപ്പെട്ട് എന്റെ ഒരു കൈ പോയി എന്ന് വിചാരിക്കും. അപ്പോൾ എന്റെ ഈ ലോവയുടെ കൈ ഇങ്ങനെ കാറ്റത്ത് പറക്കും. നിങ്ങളെല്ലാം പറയും, അയ്യോ കഷ്ടം, പിതാവിനൊരു കൈയേ ഉള്ളൂ എന്ന് പറയും അല്ലേ? പക്ഷെ കൈയില്ല എന്നുള്ളത് പാപമാണ് അല്ലയോ? അല്ല, അതെന്താണ്? അതൊരു കുറവ് മാത്രമാണ്. അപ്പോൾ കുറവും പാപവും തമ്മിൽ വ്യത്യാസമുണ്ട് അല്ലേ? പാപം എന്ന് പറയണമെങ്കിൽ നമ്മൾ പൂർണ്ണമായ അറിവോടെ, സമ്മതത്തോടെ, സ്വാതന്ത്ര്യത്തോടെ ചെയ്യുന്ന കാര്യങ്ങളാണ് പാപം എന്ന് പറയും. ജന്മപാപം നമ്മൾ അറിഞ്ഞു, നമ്മളോട് ചോദിച്ചിട്ടാണ് ആദവുമായും പഴം പറിച്ചു തന്നു അല്ലേ? അവര് പറിച്ചു തന്നു, അതിന്റെ ഫലം അവർക്ക് കിട്ടി. പക്ഷെ അതിലൂടെ സംഭവിച്ച എന്താണ്? ആ മനുഷ്യപ്രകൃതിക്കുണ്ടായിരുന്ന കൃപ നഷ്ടമായി. ആ കൃപ ഈശോമിശിഹായുടെ കുരിശുമരണത്തിലൂടെ തിരികെ കിട്ടുന്നു. അതായത്, ആ കുറവ് എടുത്തു നീക്കപ്പെട്ടു എന്നുള്ളതാണ് സത്യം. ആ കുറവ് എടുത്തു നീക്കപ്പെട്ടപ്പോൾ എന്താണ്? മനുഷ്യന് ദൈവത്തിൽ എത്തിച്ചേരാൻ, നിത്യരക്ഷ പ്രാപിക്കാൻ, സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള വഴി ദൈവം തുറന്നു. അതുവരെയും മനുഷ്യന് എത്ര നന്മ ചെയ്താലും അവന് സ്വർഗത്തിൽ പോകാൻ പറ്റിയല്ലായിരുന്നു. ഈശോയുടെ വരവ് വരെയും ഒരു നീതിമാനും നേരിട്ട് സ്വർഗത്തിൽ പോയിട്ടില്ല, പോകാൻ പറ്റിയല്ല. കാരണം എന്താണ്? മനുഷ്യപ്രകൃതിക്ക് ആ ഒരു കുറവ് ശേഷിച്ചു. എന്നാൽ തന്റെ കുരിശിലെ ബലിയാൽ, തിരുരക്തത്തിന്റെ യോഗ്യതയാൽ ഈശോ ആ കുറവ് പരിഹരിച്ചപ്പോൾ സ്വർഗത്തിന്റെ കവാടം തുറക്കപ്പെട്ടു. മനുഷ്യകുലത്തിന് സ്വർഗത്തിൽ എത്തിപ്പെടാൻ അവസരമൊരുങ്ങി. എന്നാൽ ഈ ഒരു വാതിൽ തുറന്നു, കർത്താവ് നമുക്ക് വേണ്ടി വഴിയായി വർത്തിച്ചു എന്നതുകൊണ്ട് ആരും സ്വർഗത്തിൽ എത്തിയല്ല, മറിച്ച് അതിലെ നടക്കണം, നാം ബോധപൂർവം നടക്കണം. ഉദാഹരണം, ഇവിടെ നിന്ന് തലശ്ശേരിക്ക് വഴിയുണ്ട്. ഇവിടെ രാജഗിരിയിൽ നിന്ന് തലശ്ശേരിക്ക് വഴിയുണ്ട്. രാജഗിരി ഇവിടെയാണ്, തലശ്ശേരി ഇവിടെ നിന്ന് ഒരു 100 കിലോമീറ്റർ അകലെയാണ് അല്ലേ? ഇവിടെ നിന്ന് അങ്ങോട്ട് വഴിയുണ്ടെന്ന് നിങ്ങൾക്കറിയാം. രണ്ട് പട്ടണങ്ങളുമുണ്ട്, വഴിയുണ്ട്. ഞാൻ തലശ്ശേരിയിൽ എത്തുമോ? എത്തിയാല്.
എത്തണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ ബോധപൂർവം ഈ വഴിയെ നടന്ന് അല്ലെങ്കിൽ യാത്ര ചെയ്ത് തലശ്ശേരിയിലെത്തണം. അത് ഞാൻ ബോധപൂർവം നടത്തേണ്ട പരിശ്രമമാണ്. ഈശോമിശിഹായുടെ കുരിശിലെ ബലിയിലൂടെയും ജന്മപാപം മാറ്റിയതിലൂടെയും സംഭവിച്ച എന്താണ്? അങ്ങോട്ടേക്കുള്ള വഴി കർത്താവ് തുറന്നു തന്നു. ആ വഴിയെ നടക്കാൻ നാം സന്നദ്ധമാകുമ്പോൾ സ്വർഗത്തിൽ നമുക്ക് എത്തിപ്പെടാനുള്ള കൃപ ഈശോമിശിഹ നേടിത്തന്നു. പക്ഷേ ബോധപൂർവം നമ്മൾ ആ വഴിയെ നടക്കണം. ആ വഴിയെ നടക്കുന്നതിന് പകരം തെറ്റായ വഴിയിലൂടെ നടക്കുകയും പിന്തിരിഞ്ഞു നടക്കുകയും ചെയ്യുന്ന വ്യക്തികൾ, അതാണ് പാപത്തിൽ നിപതിക്കുക എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കും. അതുകൊണ്ട് ജന്മപാപം നീക്കിയതുകൊണ്ട് എല്ലാ പാപ സാഹചര്യങ്ങളും പാപ ആസക്തികളും നീങ്ങിപ്പോയി എന്ന് നാം തെറ്റിദ്ധരിക്കരുത്. കാരണം പിശാചിന്റെ മേൽ ഈശോ അന്തിമ വിജയം നേടുന്നത് യുഗാന്ത്യത്തിലാണ്. അതുവരെയും പിശാച് വിവിധ പ്രലോഭനങ്ങളുമായി ഈശോമിശിഹായിൽ വിശ്വസിക്കുന്നവരെ വഴിതെറ്റിക്കാൻ സർവാത്മന പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിനാൽ നാം ജാഗ്രത പാലിക്കുന്നില്ല എങ്കിൽ ജന്മപാപം മാറിയല്ലോ, അതുകൊണ്ട് ഇനി ഒരു പ്രശ്നവുമില്ല എന്ന ഉദാസീനതയിൽ ജീവിക്കുന്നവർ ജാഗ്രത പാലിക്കും. പിതാവ് പറഞ്ഞല്ലോ മാമോദീസ സ്വീകരിച്ചു കഴിയുമ്പോൾ മാത്രമേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയൂ എന്ന്. അപ്പൊ നമ്മുടെ ഇടയിൽ ഒരുപാട് അക്രൈസ്തവരായിട്ടുള്ള മതസ്ഥരുണ്ട്. ഇവരാരും മാമോദീസ സ്വീകരിക്കുന്നില്ല. ഇവരെല്ലാം മരണ ശേഷം സ്വർഗത്തിൽ പ്രവേശിക്കില്ലേ? അവരെങ്ങോട്ടാണ് പോകുന്നത് അപ്പോൾ? യെസ്, ഞാൻ പറഞ്ഞു ഈശോയുടെ കുരിശ് മരണത്തിലൂടെ സ്വർഗം തുറക്കപ്പെട്ടു, സ്വർഗത്തിലേക്കുള്ള വഴി ഒരുക്കപ്പെട്ടു. അതാണ് ഞാൻ പറഞ്ഞത്. മാമോദീസ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ വഴിയിലേക്ക് ഒരു വ്യക്തി പ്രവേശിക്കുന്ന ഹൂദാശയാണ് മാമോദീസ. ഈ തുറന്ന സ്വർഗവും തുറക്കപ്പെട്ട വഴിയിലൂടെയും മനുഷ്യന് മാമോദീസയിലൂടെ അല്ലാതെ എത്തിച്ചേരാൻ പറ്റുവോ ഇല്ലയോ, അതേക്കുറിച്ച് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പറയുന്ന ഇപ്രകാരമാണ്: മാമോദീസ സ്വീകരിച്ച് സഭയിൽ അംഗമായി ഹൂദാശകളുടെ വഴിയിലൂടെയുള്ള യാത്രയാണ് സ്വർഗത്തിൽ എത്തിച്ചേരാനുള്ള ഏറ്റവും ഉറപ്പുള്ള സുനിശ്ചിതമായ വഴി. ആ കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്നാൽ ഈ വഴികളിലൂടെ അല്ലാതെ വിശിഷ്യ അക്രൈസ്തവരായവർക്ക് സ്വർഗത്തിൽ എത്തിച്ചേരാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റും എന്നാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പഠിപ്പിക്കും. അതെങ്ങനെ എന്ന് ചോദിച്ചാൽ കുരിശിലെ ബലിയുടെ വരപ്രസാദം നമുക്ക് മാമോദീസ തുടങ്ങിയ കൂദാശകളിലൂടെ ലഭിക്കുമ്പോൾ അക്രൈസ്തവർക്ക് അതേ വരപ്രസാദം ദൈവത്തിന് മാത്രം അറിയാവുന്ന വഴികളിലൂടെ സംലഭ്യമാക്കുന്നു എന്നാണ് സഭ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇതര മതസ്ഥര് രക്ഷപ്പെടുവോ എന്ന് ചോദിച്ചാൽ രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നതാണ് തിരുസഭയുടെ പ്രബോധനം. എന്നാൽ സഭാജീവിതവും കൂദാശാ ജീവിതവും ഈ രക്ഷയുടെ സുനിശ്ചിതമായ ഏറ്റവും ഉറപ്പുള്ള വഴിയാണ് എന്നുകൂടി നാം മനസ്സിലാക്കണം. യെസ്, അന്നേരം പറഞ്ഞു അക്രൈസ്തവരായ സഹോദരങ്ങൾക്ക് സ്വർഗത്തിൽ എത്തിച്ചേരാൻ വേണ്ടി ദൈവം പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഇടയിൽ നിന്ന് ഒരാള് ഒരു അക്രൈസ്തവ ആളെ വിവാഹം ചെയ്തിട്ട് അവരുടെ മതത്തിലോട്ട് മാറുവാണെങ്കിൽ സ്വാഭാവികമായിട്ടും ദൈവം അവർക്കും സ്വർഗത്തിൽ എത്താനുള്ള വഴി തുറന്നു കൊടുക്കുകയല്ലേ? നമ്മുടെ ഇടയിൽ നിന്ന് ഒരാള് വിവാഹത്തിലൂടെ അക്രൈസ്തവനായി തീർന്നാൽ അവർക്ക് സ്വർഗത്തിൽ പോകാൻ വഴി കൂടുതലായി തുറക്കുവാണ്. അങ്ങനെയതാ, അക്രൈസ്തവർക്കും നമുക്ക് മാത്രമല്ല, ദൈവം എല്ലാവരും സൃഷ്ടിച്ച ദൈവമാണ്. സ്വാഭാവികമായിട്ടും ജന്മഭാവം എല്ലാവർക്കും ഉള്ളതാണ്. അപ്പം അക്രൈസ്തവർക്ക് നമ്മളെപ്പോലെ മാമോദീസ ഇല്ല, ജന്മഭാവം മാറിക്കിട്ടാനുള്ള വഴിയുമില്ല. അതുകൊണ്ട് അവരെ നമ്മൾ തിരസ്കരിക്കണം എന്ന് പറയുന്നത്, അതായത് ഒരു വിവാഹ ജീവിതത്തിലൊക്കെ അവരെ തിരസ്കരിക്കണം എന്ന് പറയുന്നതിന് അർത്ഥമുണ്ടോ? ആ, നമ്മൾ അവരെ കല്യാണം കഴിച്ചാൽ ഉടനെ അവരുടെ ജന്മഭാവം ഇല്ലാതായി പ്രശ്നം തീരിയല്ല. അവർ നമ്മളുമായി ബന്ധപ്പെടുന്നതിലൂടെ അല്ല
അവരുടെ ജന്മഭാവം മാറുകയും സ്വർഗപ്രവേശനം സാധ്യമാവുകയും ചെയ്യുന്നു. അവരാരോട് ബന്ധപ്പെടണം? ആരോടെ ബന്ധപ്പെടണ്ടേ? ഈശോയോട് ബന്ധപ്പെടണം അല്ലേ? നമ്മൾ കല്യാണം കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ ചെയ്തതല്ല രക്ഷയുടെ വഴി. അവരെ നമ്മൾ കല്യാണം കഴിച്ചതുകൊണ്ട് നമ്മുടെ രക്ഷയുടെ ഒരു അംശം അവർക്കും കിട്ടും എന്നാണ് ചോദ്യമെങ്കിൽ കിട്ടുമോ? കിട്ടിയാൽ അവര് രക്ഷ പ്രാപിക്കണമെങ്കിൽ അവർ ഈശോയുമായാണ് ബന്ധം പുലർത്തേണ്ടത്. ഈശോയുമായിട്ട് ബന്ധം അവർക്ക് പുലർത്താൻ ഒരുപക്ഷെ നമ്മുടെ വിവാഹ ബന്ധങ്ങൾ സഹായകമായാൽ ഈ പറഞ്ഞത് ഗുണകരമാണ്. അങ്ങനെയാണെങ്കിൽ എന്താ പറയാ, ഒരു ക്രൈസ്തവനായ ഒരാള് അക്രൈസ്തവ ഒരാള് വിവാഹം കഴിച്ച് അവരുടെ മതത്തിലേക്ക് ചേർന്നു, അപ്പം ആ മനുഷ്യൻ ദൈവം ഈശോയായിട്ട് ബന്ധം പുലർത്തിയാൽ അവന് സ്വർഗത്തിലെത്താനുള്ള വഴിയില്ലേ? അക്രൈസ്തവനായ ഒരാളെ വിവാഹം ചെയ്ത് ആ മതത്തിലേക്ക് ചേരുന്നു എന്ന് പറഞ്ഞാൽ അയാള് സത്യവിശ്വാസം ഉപേക്ഷിച്ചു എന്നാണ് അർത്ഥം അല്ലേ? സത്യവിശ്വാസം ഉപേക്ഷിച്ചു. എബ്രായ ലേഖനകർത്താവ് പറയുന്ന എന്താണ്? ഒരിക്കൽ പ്രകാശം സ്വീകരിച്ചവൻ അത് നഷ്ടപ്പെടുത്തിയാൽ അവനെ രക്ഷിക്കാൻ ഈ ഭൂമിയിൽ മറ്റൊരു ബലിയും ഇല്ല എന്നറിഞ്ഞുകൊള്ളുക എന്നാണ് പറയുന്നത്. അതുകൊണ്ട് സഭയുടെ സത്യവിശ്വാസം കിട്ടിയ മക്കൾ ആ വിശ്വാസം വിവാഹത്തിന് വേണ്ടി ഉപേക്ഷിച്ച് ഇതര വിശ്വാസങ്ങളുടെ പിന്നാലെ പോയാൽ അവരെ രക്ഷിക്കാൻ ഈ ഭൂമിയിൽ മറ്റൊരു ബലി ശേഷിക്കുന്നില്ല. കാരണം രക്ഷയുടെ വഴിയും രക്ഷയുടെ ബലിയും ആരാണ്? ഈശോമിശിഹായ. ഈശോയെ അറിഞ്ഞ് ഈശോ നൽകിയ രക്ഷയുടെ വഴിയെ നാളിതുവരെ നടക്കാൻ കൃപ കിട്ടിയിട്ടും നിങ്ങൾ ആ വിശ്വാസം എന്ത് കാരണത്താലും ഉപേക്ഷിച്ചാൽ അത് ജീവിതത്തിൽ സംഭവിക്കാവുന്ന ഏറ്റവും വലിയ അബദ്ധവും അപരിഹാര്യമായ നഷ്ടവുമാണ് എന്ന് എന്നെ കേൾക്കുന്ന എല്ലാ പ്രേക്ഷകരും അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം മനസ്സിലാക്കണം. അങ്ങ് പറഞ്ഞല്ലോ, യുഗാന്ത്യത്തിൽ മാത്രമേ പിശാചിന്റെ മേൽ ദൈവത്തിന്റെ അന്തിമ വിജയം സാധിക്കുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ദൈവത്തോടൊപ്പം ആദ്യം മുതൽക്കേ ഉള്ളതാണ് പിശാച്. അങ്ങനെയാണെങ്കിൽ മനുഷ്യരുടെ ഇടയിൽ തിന്മ പ്രവർത്തിക്കാൻ ദൈവം എന്തുകൊണ്ട് പിശാചിനെ അനുവദിച്ചു? ആദ്യമേ ഈ വിജയം സാധിക്കാമായിരുന്നില്ലേ? ആ അദ്ദേഹത്തിന്റെ പേരെന്താണ്? സുബിൻ. ആ സുബിന്റെ ഈ ചോദ്യം ദൈവത്തിന് ആദ്യമേ തന്നെ ഈ പിശാചിനെ തോൽപ്പിക്കാൻ മേലാഞ്ഞോന്നു അല്ലേ? ഈ അവസാനം വരെ ഇതിനെ വെച്ചുകൊണ്ടിരുന്നോണ്ടാണല്ലോ ഈ പ്രശ്നം ഉണ്ടാകുന്നത് എന്നാണ് സുബിന്റെ ചോദ്യം. പിശാചുണ്ടെങ്കിലേ നന്മ എന്ന യാഥാർത്ഥ്യത്തെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. സുബിനെ ഉദാഹരണം പറഞ്ഞാൽ എന്താണ് നന്മ? ദൈവം പറഞ്ഞു, ഞാനിതാ നിന്റെ മുമ്പിൽ ജീവനും മരണവും വെച്ചിരിക്കും, നിനക്കിഷ്ടമുള്ള തെരഞ്ഞെടുക്കാം. അതായത് സ്വതന്ത്രമായി ഒരു വ്യക്തി നടത്തുന്ന തെരഞ്ഞെടുപ്പാണ് നന്മയും തിന്മയും തീരുമാനിക്കുക അല്ലേ? തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ലാന്ന് വിചാരിക്കുക. ദൈവം മാത്രമേ ഉള്ളൂ, ദൈവീയ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, പിന്നെ അത് തെരഞ്ഞെടുപ്പില്ല. വീട്ടിലെ ബാക്കി എല്ലാ ചാനലും കട്ട് ചെയ്തിട്ട് ഗുഡ്നസ് ടിവിയും ശാലോം ടിവിയും മാത്രമേ വീട്ടിലെ ചാനലിൽ അപ്പൻ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നു. നിങ്ങൾക്ക് ആകെ കൂടി തിരഞ്ഞെടുക്കാവുന്ന ഈ ഭക്തി ചാനൽ മാത്രമാണ്. വേറൊരു ചാനൽ കാണണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, പറ്റുമോ? ഇല്ല, അതിനുള്ള സാധ്യത അവിടെയില്ല. തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമാണ് നന്മ തിന്മ എന്നതിന് അർത്ഥം കിട്ടുക. ഉദാഹരണം പറഞ്ഞാൽ ഒരാള് എന്തൊക്കെയോ തിന്നു, വയറ് കമ്പിച്ചിരിക്കുകയാണ്, ഒന്നും തിന്നാൻ പറ്റുന്നില്ല. അയാൾ പറയും, ഞാൻ ഇന്ന് ഉപവസിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അത് ഉപവാസമാണ്? വയറ് കമ്പിച്ചിരിക്കുന്നവന് ഒന്ന് ഇറങ്ങിയല്ല, അത് ഉപവാസമാണ് എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. വിശപ്പുള്ളവനെ ഉപവസിക്കുന്നതിൽ അർത്ഥമുള്ളൂ. അതായത് അതിന്റെ വിപരീത സാധ്യത തുറന്നിരിക്കുമ്പോഴേ എന്തുള്ളൂ? പുണ്യമുള്ളൂ അല്ലേ? പ്രലോഭനത്തിന്റെ മധ്യത്തിലാണ് പുണ്യത്തിന്റെ പുഷ്പം വിടരുന്നത് എന്ന് പറയുന്ന സത്യമാണ്. ഇപ്പം ബ്രഹ്മചര്യം പാലിക്കുക, ഞങ്ങൾ വൈദികരും സമർപ്പിതരും ഒക്കെ ബ്രഹ്മചാരികളായി ജീവിക്കുന്നു. അതായത് ഒരു വ്യക്തിക്ക് ലൈംഗികമായ യാതൊരു കഴിവുകളുമില്ല,
അത്തരത്തിലുള്ള യാതൊരു വിചാരവും വികാരവും ഇല്ലാത്ത ഒരു വ്യക്തി, അങ്ങനെയുള്ള അവയവങ്ങൾ തന്നെ ഇല്ല എന്ന് വിചാരിക്കും, ആ വ്യക്തി ബ്രഹ്മചര്യം പാലിച്ചു എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടോ? ഇല്ല. അതിന്റെ വിപരീത സാധ്യതയ്ക്കുള്ള എല്ലാ കഴിവുകളും ഉള്ളപ്പോഴാണ് ബ്രഹ്മചര്യം എന്നതൊരു പുണ്യമായി മാറുന്നത് അല്ലേ. എന്ന് പറഞ്ഞതുപോലെ പിശാചിനെ പണ്ടേ ഈശോ തോപ്പിച്ചു വെച്ചുവെങ്കിൽ മനുഷ്യൻ സ്വാതന്ത്ര്യമില്ലാത്തവനായി തീർന്നു. മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിന് അവൻ കൊടുക്കുന്ന വിലയാണ് ഈ പ്രലോഭനം എന്ന് പറയും. അതുകൊണ്ട് പിശാചില്ല, പ്രലോഭനങ്ങൾ ഇല്ലായിരുന്നു എങ്കിൽ എന്താ സംഭവിക്കാൻ പോവുക? നമ്മൾ വെറും യന്ത്ര മനുഷ്യന്മാരെ പോലെ പ്രതികരിക്കേണ്ടി വരും. യെസ് സന്തോഷ്, വീണ്ടും ചോദ്യമുണ്ട്. ഇപ്പം പിതാവ് പറഞ്ഞല്ലോ നമുക്ക് നന്മയും തിന്മയും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെന്ന്. അപ്പൊ ചില സാഹചര്യത്തിൽ നമ്മൾ തിന്മ മാത്രം തിരഞ്ഞെടുക്കേണ്ട സാഹചര്യങ്ങൾ വരും. അതിനൊരു എക്സാമ്പിളായിട്ട് പറയുവാണെങ്കിൽ, ഒരു ഗർഭസ്ഥ അവസ്ഥയിലുള്ള ഒരു ശിശു, അപ്പൊ ആ ശിശു ജനിച്ചു കഴിഞ്ഞാൽ അമ്മ മരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ശിശു മരിക്കും. അപ്പൊ ഇതിനെ ഏതാണ്? അപ്പൊ രണ്ടും തിന്മയാണ്. ഒന്നുകിൽ അമ്മയെ കൊല്ലണം, അല്ലെന്നുണ്ടെങ്കിൽ ഗർഭസ്ഥ അവസ്ഥയിലുള്ള ആ ശിശു മരിക്കും. അപ്പൊ ഇതിൽ ഏതാണ് നമ്മൾ തിരഞ്ഞെടുക്കുക? സന്തോഷ്, വീണ്ടും സങ്കീർണമായ ചോദ്യങ്ങളാണ് ചോദിക്കുന്നല്ലേ. ഓക്കെ, അതായത് രണ്ട് തിന്മകൾ തിരഞ്ഞെടുക്കേണ്ടി വരുമ്പോൾ ഏത് തിരഞ്ഞെടുക്കും എന്നുള്ളതാണ്. ഇതേക്കുറിച്ച് ധാർമ്മിക ദൈവശാസ്ത്രത്തിലെ ഒരു വലിയ സിദ്ധാന്തമുണ്ട്, പ്രിൻസിപ്പിൾ ഓഫ് ഡബിൾ ഇഫക്റ്റ് എന്നൊക്കെ പറയുന്ന സിദ്ധാന്തമുണ്ട്. ആ സിദ്ധാന്തം അനുസരിച്ചാണ് ഇതിന് ഉത്തരം പറയേണ്ടത് എന്ന് പറഞ്ഞാൽ, ഇവിടെ ഉദ്ദേശിക്കുന്നത് ഒന്നെങ്കിൽ അമ്മ മരിക്കും അല്ലെ കൊച്ചു മരിക്കും, അപ്പൊ ആരുടെ ജീവനാ കൂടുതൽ വിലയുള്ളത് എന്ന ചിന്തയ്ക്ക് പ്രസക്തിയില്ല. ഇതേ ചോദ്യത്തിന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ നൽകുന്ന ഉത്തരമാണ് പ്രസക്തമായ ഉത്തരം. പാപ്പ പറഞ്ഞു, സേവ് ദ ലൈഫ് ദാറ്റ് ക്യാൻ ബി സേവ്ഡ് എന്ന് പറഞ്ഞാൽ, രക്ഷിക്കാൻ കഴിയുന്ന ജീവൻ ഏതോ അതിനെ രക്ഷിക്കും. ഇപ്പൊ 3 മാസം പ്രായമുള്ള ഒരു ഗർഭസ്ഥ ശിശു, ആ അമ്മയുടെ ഉദരത്തില് ഗർഭാശയത്തില് ക്യാൻസർ ബാധിച്ചു. കൊച്ചു വളർച്ചയെത്തി പുറത്തു വരണമെങ്കിൽ ഇനിയും മാസങ്ങൾ എടുക്കും. അത്രയും സമയം ആ അമ്മയുടെ ചികിത്സ വൈകിപ്പിച്ചാൽ അമ്മ തന്നെ മരിച്ചു പോകാം അല്ലേ. അപ്പോൾ എന്ത് സംഭവിക്കും? അമ്മ മരിച്ചാൽ കൂടെ ആരും മരിക്കും? കൊച്ചും മരിക്കും. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന തത്വം ഏതാണ്? രക്ഷിക്കാൻ കഴിയുന്ന ജീവൻ ഏതോ അതിനെ രക്ഷിക്കുക. അവിടെ രക്ഷിക്കാൻ കഴിയുന്ന ഏത് ജീവനേ ഉള്ളൂ? അമ്മയുടെ ജീവൻ. അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഇപ്പൊ അമ്മയ്ക്ക് കീമോതെറാപ്പി കൊടുക്കുക, അല്ലെങ്കിൽ ഗർഭപാത്രം നീക്കം ചെയ്യുക, അപ്പോൾ സ്വാഭാവികമായും കുഞ്ഞ് മരിച്ചുപോകും. പക്ഷേ നമ്മുടെ ലക്ഷ്യം കുഞ്ഞിനെ കൊല്ലുക എന്നുള്ളതല്ല. അവിടെ എന്താണ് ലക്ഷ്യം? അമ്മയുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത്. അപ്പോൾ രണ്ട് തിന്മകൾ തമ്മിലല്ല തിരഞ്ഞെടുക്കുക, അമ്മയുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ള നന്മയെ ലക്ഷ്യമാക്കിയാണ് നാം അവിടെ തീരുമാനമെടുക്കുക. വിശ്വാസവും പ്രാർത്ഥനയും എന്ന വിഷയത്തെക്കുറിച്ചുള്ള ചർച്ച ഇവിടെ അവസാനിക്കുന്നില്ല. ഇതേ വിഷയവുമായി അടുത്തയാഴ്ച വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.